ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ. മഹാഭാരതത്തിന്റെ അവസാനം എന്താ സംഭവിക്കണേന്ന് നമുക്ക് നോക്കാം. ദ്വാരക നശിക്കാൻ തുടങ്ങി. അർജുനൻ എന്താ ആലോചിക്കണേ? ഭർത്താവ് മരിച്ച ഒരു വിധവയെ പോലെയാ ദ്വാരകയെ കാണണത്. അവശേഷിച്ച സ്ത്രീകള്, കുട്ടികള്, സമ്പത്ത് ഇവയൊക്കെ രക്ഷിക്കാൻ വേണ്ടി അർജുനൻ ഹസ്തിനപുരത്തേക്ക് അവരെ കൊണ്ടുപോയി. അവര് പോന്ന ശേഷം ദ്വാരക സമുദ്രത്തിൽ മുങ്ങി. യാത്രാമധ്യേ തസ്കരന്മാരെ ആക്രമിക്കുന്നുണ്ട്. അവരോട് പിന്തിരിയാൻ അർജുനൻ പറഞ്ഞു. കൂട്ടാക്കാതെ വന്നപ്പോഴോ ഗാണ്ഡീവം എടുത്തു. പക്ഷേ തന്റെ ദിവ്യാസ്ത്രങ്ങളും പാടവവും പോരിൽ നശിച്ചു എന്ന് കണ്ടു. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിലേ എല്ലാത്തിനും പവർ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ കൃഷ്ണൻ പോയതോടൊപ്പം അർജുനന്റെ ശക്തിയും നശിച്ചു. കൊള്ളക്കാരെ വില്ലുകൊണ്ട് തല്ലി വീഴ്ത്തി. കുറെ സ്ത്രീകളെയും രത്നങ്ങളും അവർ കൊള്ളയടിച്ചു. ശേഷിച്ചവ കൊണ്ടിട്ട് ഹസ്തിനപുരത്ത് പല സ്ഥലത്ത് അവർ താമസിപ്പിച്ചു. അങ്ങനെ സത്യഭാമ ആണെങ്കിലോ തപസ്സിന് പോയി. അർജുനൻ വേദനയോടെ വേദവ്യാസ മഹർഷിയെ കാണാൻ പോവാണ്. ദുഃഖത്തിന്റെ കാരണം തിരക്കിയ മഹർഷിയോട് രാമകൃഷ്ണന്മാരുടെ അന്ത്യം, ദ്വാരക മുങ്ങിയത്, ഇതൊക്കെ വിവരിച്ചു. അങ്ങനെ കൃഷ്ണനില്ലാതെ ജീവിക്കാനാവില്ല ആർക്കും. വീരം കെട്ട് ജീവിക്കുന്നതില് താല്പര്യമില്ല. ശ്രേയസിന് ഇനി എന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണ ശാപത്താലെ ദ്വാരകയും എല്ലാം നശിക്കും എന്ന് കൃഷ്ണനും അറിയാമായിരുന്നു. പരിഹാരം ചെയ്യാനും സാധിച്ചേനെ. എന്നാലെല്ലാം നടക്കേണ്ടത് തന്നെയാ നടക്കണത്. അർജുനന്റെ തേരാളിയായിട്ട് ഭൂമിയുടെ ഭാരം തീർത്തു. അവതാര ഉദ്ദേശം സഫലാക്കി. ദേവന്മാർക്കായിട്ട് നീയും പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്തില്ലേ എന്ന് പറഞ്ഞു. ഭീമനും യമന്മാരും നിന്നെ സഹായിക്കും. അങ്ങനെ മഹാകാര്യങ്ങൾ ചെയ്ത് കൃതാർത്ഥരാവണം. നിങ്ങൾക്ക് പോകേണ്ട സമയമാവുമ്പോൾ നിങ്ങൾക്ക് പോകാലോ. അങ്ങനെ ഇപ്പോൾ പോകുന്നത് ശ്രേയസ്കരാണ് എന്ന് യുധിഷ്ഠിരന് കാണുകയാണ്. കാലം തന്നതെല്ലാം കാലം തന്നെ തിരിച്ചെടുക്കും. കാലം വരുമ്പോഴോ ഇനിയും അതെല്ലാം തിരിച്ചു തരുകയും ചെയ്യും. അർജുനൻ തിരിച്ച് ഹസ്തിനപുരത്തെത്തി യുധിഷ്ഠിരനെ കണ്ടു. ദ്വാരക നശിച്ച കഥ ഒക്കെ ധരിപ്പിച്ചു. എല്ലാം കേട്ട ധർമ്മരാജ യുധിഷ്ഠിരൻ മഹാപ്രസ്ഥാനത്തിന് തീരുമാനിച്ചു. കൃഷ്ണനില്ലാത്ത ലോകം ഇനി വേണ്ട അല്ലേ? പഞ്ചപാണ്ഡവരും സമ്മതിച്ചു. വൈശ്യപുത്രനായിട്ടുള്ള യുയുത്സു ഉണ്ട്. ആ യുയുത്സുവിനെ യുധിഷ്ഠിരൻ രാജ്യഭാരം ഏൽപ്പിച്ചു. പരീക്ഷത്തിനെ ഹസ്തിനപുരത്തും രാജാവാക്കി. അങ്ങനെ യദുക്കളിൽ അവസാനത്തെ വജ്രനെയും രാജാവാക്കി. സഹോദരന്മാരോടും പാഞ്ചാലിയോടും ഒപ്പം വൽക്കലം ധരിച്ചു. രാജകീയ പരിവേഷമൊക്കെ മാറ്റി. അങ്ങനെ രാജ്യം വിട്ടിറങ്ങി. ഭ്രാതാക്കളും പാഞ്ചാലിയും കൂടാതെ ഒരു നായയും കൂടെ കൂടി. ഉപവാസവ്രതം ആചരിച്ച് കിഴക്കോട്ട് യാത്ര ചെയ്തു. പല രാജ്യവും കടന്നു. ചെങ്കടലിന്റെ തീരത്തെത്തി. ഗാണ്ഡീവവും ശരവും ഒടുങ്ങാത്ത അവനാഴിയും ഉപേക്ഷിച്ചിരുന്നില്ല. അവിടെ വെച്ചിട്ട് അഗ്നിയാൽ നൽകപ്പെട്ടതാ അല്ലേ? അപ്പോ അഗ്നി ഒരു മനുഷ്യരൂപത്തിൽ ഇവരെ തടഞ്ഞു. ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത അവനാഴിയും ആ വരുണനിൽ നിന്ന് ലഭിച്ചത് അത് തിരികെ കൊടുക്കണം. അർജുനൻ അവ വെള്ളത്തിലേക്കിട്ടു. അഗ്നി മറഞ്ഞു. ബഹുദൂരം യാത്ര ചെയ്ത് ഹിമാലയം കടന്ന് പിന്നെ മഹാമേരു പർവ്വതം കണ്ടു. അങ്ങനെ പാഞ്ചാലി അവിടെ എത്തിയപ്പോ ഭൂമിയിൽ വീണുപോയി. തിരിഞ്ഞു നോക്കാതെ യുധിഷ്ഠിരൻ പറഞ്ഞു,
നാം എല്ലാം അവൾക്ക് തുല്യരായിരുന്നിട്ടും അർജുനൻ ഇവൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. അതിനാലാ വീണത്. സഹദേവനാ പിന്നീട് വീണത്. അപ്പോ എന്താ കാരണം? തന്നെ പോലെ ആർക്കും വിദ്വത്വമില്ല, ഞാനാ എല്ലാത്തിലും ജ്ഞാനി എന്ന തോന്നലാണ് അതിന് കാരണം. ബാക്കി എല്ലാരും വീണ്ടും നടന്നു. പിന്നെ നകുലൻ വീണു. തന്നോളം അഴക് മറ്റാർക്കും ഇല്ലെന്നായിരുന്നു നകുലന്റെ വിചാരം. പിന്നീട് അർജുനൻ വീണു. ഒറ്റ പകൽ കൊണ്ട് ശത്രുക്കളെ പോലും ചുട്ടുകളയാം എന്ന് ഭാവിച്ചിരുന്നുവെങ്കിലും അങ്ങനെ ചെയ്യാതിരുന്നതിനാലാണ് അങ്ങനെ സംഭവിച്ചത്. വീണ്ടും നടന്നപ്പോ ഭീമനും വീണു. കിടന്ന കിടപ്പിൽ ഭീമൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഒന്ന് നോക്കൂ, ഞാൻ എന്താണ് വീണത്? നീ അധികം ഉണ്ണും, സ്വന്തം ശക്തിയെക്കുറിച്ച് വമ്പു പറയും, മറ്റുള്ളവർക്ക് ആഹാരം വേണം എന്നൊന്നും വിചാരമില്ല. തിരിഞ്ഞു നോക്കാതെ യുധിഷ്ഠിരൻ നടന്നു. നായ മാത്രമുണ്ട് കൂടെ. അപ്പോഴോ ദേവേന്ദ്രൻ തേരുമായിട്ട് വരിക. സ്വർഗത്തിലേക്ക് വിളിച്ചു. ഭ്രാതാക്കളെ കൂടാതെ സ്വർഗത്തിലേക്ക് ഇല്ല ഞാൻ എന്ന് യുധിഷ്ഠിരൻ. അവരെയും പാഞ്ചാലിയെയും കൊണ്ടുപോകണം, എന്നാലേ ഞാൻ വരൂ. ദേവേന്ദ്രൻ പറഞ്ഞു, അവരെല്ലാം മനുഷ്യ ശരീരം വിട്ട് സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞൂലോ എന്ന്. അവിടെ ചെല്ലുമ്പോൾ കാണാം എന്ന് പറഞ്ഞു. ഈ നായയെ കൂടെ കൊണ്ടുപോകണമെന്നായി. ഇന്ദ്രൻ പറഞ്ഞു, വളരെ വലിയ നേട്ടങ്ങളൊക്കെ അങ്ങേക്ക് സ്വന്തം നായയെ വിട്ട് വരണം. അവിടെ നേട്ടങ്ങൾ അങ്ങയെ കാത്തിരിക്കുകയാണ്. അത് കാരണം നായ കൂടെ കൂട്ടണ്ട പറഞ്ഞു. യുധിഷ്ഠിരൻ കൂട്ടാക്കിയില്ല. സ്വന്തം ശ്രീ എനിക്ക് വേണ്ട. എന്റെ ഐശ്വര്യം മാത്രമല്ല ഞാൻ കണക്കാക്കുന്നത്, നീ ചെയ്ത എല്ലാ പുണ്യകർമ്മങ്ങളുടെ ഫലവും നഷ്ടമാവും. നായയെ വിട്ടോളൂ, ഉപേക്ഷിച്ചോളൂ പറഞ്ഞു. മരിച്ചുപോയവരെ ഞാൻ ഉപേക്ഷിക്കാം, ജീവിച്ചിരിക്കുന്ന ഭക്തനായ ഇവനെ ഞാൻ കൈവിടില്ല. അങ്ങനെ സന്തുഷ്ടനായ ദേവേന്ദ്രനും നായയുടെ വേഷമെടുത്ത ധർമ്മരാജാവും പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഒരു നായയ്ക്ക് വേണ്ടി ദേവരഥം പോലും ഉപേക്ഷിക്കുന്ന നിന്റെ ധർമ്മം ശ്രേഷ്ഠമാണ്. ഉടലോടെ സ്വർഗത്തിൽ പോകാം. എല്ലാ ദേവന്മാരും ചേർന്ന് യുധിഷ്ഠിരനെ വിമാനത്തിൽ കയറ്റി. വിമാനം ഉയർന്നപ്പോഴോ നാരദൻ പ്രത്യക്ഷപ്പെട്ടു അവിടെ. ഈ പാണ്ഡവൻ ഒഴികെ മറ്റാരും ഉടലോടെ സ്വർഗത്തിൽ എത്തിയിട്ടില്ല. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ദോഷമായാലും എന്റെ ഭ്രാതാക്കളോടൊപ്പം കഴിയണം എനിക്ക്. വേറെ ലോകം എനിക്ക് ആഗ്രഹമില്ല. ശ്രീ കൊണ്ട് വിളങ്ങുന്ന ദുര്യോധനൻ സിംഹാസനത്തിൽ ഇരിക്കുന്നതാ യുധിഷ്ഠിരൻ അവിടെ ചെന്നപ്പോ കാണണത്. ഈ കാഴ്ച ധർമ്മജനെ അത്ഭുതപ്പെടുത്തി. ഇവന്റെ കൂടെ എനിക്ക് സ്വർഗം വേണ്ട, ഭൂമിയിലുണ്ടായ ഒന്നും ഇവിടെ ഓർക്കരുത് എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ പക സ്പർദ്ധ ഒന്നുമില്ല. ഇത് സ്വർഗം, ഇവിടെ ശത്രുതയില്ല. ദുര്യോധനന് നിത്യമായ വീരലോകങ്ങൾ ലഭിക്കും എങ്കിൽ അവരെ ജയിച്ച സത്യവാന്മാരായിട്ടുള്ള എന്റെ അനുജന്മാർക്ക് എത്ര മഹത്തായ ലോകം ലഭിക്കേണ്ടതുണ്ട് എന്ന് യുധിഷ്ഠിരന് തോന്നുകയാണ്. ദേവദൂതൻ യുധിഷ്ഠിരനെ ഒരു ദുർഗന്ധമുള്ള വഴിയിലൂടെ കൊണ്ടുപോയി. നാരകീയ വഴിയാണത്. ധർമ്മജൻ പിന്തിരിഞ്ഞു. അപ്പോഴും ഒരു ശബ്ദം, അല്പസമയം നിൽക്കണേ, അങ്ങയുടെ ശരീരത്തിൽ തട്ടി വരുന്ന കാറ്റ് ഞങ്ങൾക്ക് സുഖം തരുന്നു. വേദനയും ദൈന്യതയും ഉള്ള ആൾക്കാരാണ് അവിടെ ഒക്കെ. ചോദിച്ചു, ആരാണ്? ഞാൻ കർണൻ, ഞാൻ അർജുനൻ, ഭീമൻ അങ്ങനെ പറഞ്ഞു. യുധിഷ്ഠിരൻ അമ്പരന്ന് പോയി. എന്ത് പാപം ചെയ്തിട്ടാണ് ഇവരിവിടെ? യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ തിരികെ വരുന്നില്ല, എന്റെ ആളുകളുടെ കൂടെ ഇവിടെ ഞാൻ കഴിഞ്ഞോളാം. ധർമ്മജന്റെ സന്ദേശം ദേവേന്ദ്രനെ ചെന്ന് അറിയിച്ചു. ഇന്ദ്രാദി ദേവന്മാരും ധർമ്മരാജാവും അവിടേക്ക് വന്നു. അപ്പോഴും ദുർഗന്ധവും ദൈന്യതയും ഒക്കെ മാഞ്ഞിട്ട് പ്രകാശം പരന്നു അവിടെ. അങ്ങനെ ദേവകളെല്ലാം നിന്നിൽ പ്രീതരായിട്ടുണ്ട്. അക്ഷയമായ സ്വർഗലോകം നിനക്കുണ്ട്. ഇത് പരീക്ഷണം മാത്രമായിരുന്നു. അശ്വത്ഥാമ മരിച്ചു എന്ന് ദ്രോണരോട് പറഞ്ഞിട്ടാണ് നീ ധൃഷ്ടദ്യുമ്നനെ വധിച്ചത്. ആ തെറ്റിനാണ് നിന്നെ ഈ നരകം കാണിച്ചത്. കർണൻ വലിയ സിദ്ധി നേടി. അവൻ തന്റെ സ്ഥാനത്തെത്തി. ഭ്രാതാക്കളും സ്വർഗത്തിലുണ്ട്. സ്വർഗത്തില് മർത്യഭാവമൊക്കെ ഒഴിയും. ഇന്ദ്രൻ കാണിച്ച മായ മാത്രാണിത്. ദേവഗംഗയിൽ കുളിച്ചു. അങ്ങനെ എല്ലാ ദുഃഖങ്ങളും വിട്ടു. 3 പരീക്ഷണത്തിലും യുധിഷ്ഠിരൻ വിജയിക്കാണ് ഉണ്ടായത്. പാണ്ഡവരും കൗരവരും താന്താങ്ങൾക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ വസിച്ചു. അങ്ങനെ ഗുരു പുങ്കവന താമസിക്കുന്ന ആ സമയത്ത് അവിടെ ബ്രഹ്മദേഹത്തില് ശ്രീകൃഷ്ണനെ കണ്ടിട്ട് തേജസ്വിയായ ആ രൂപം അല്ലെ അർജുനനും, പിന്നെ 12 ആദിത്യന്മാർക്കടുത്ത് കർണനും അല്ലെ, ഭഗവാന്റെ അടുത്ത് അർജുനൻ, 12 ആദിത്യന്മാരുടെ അടുത്ത് കർണൻ, മരുത്തുക്കളുടെ അടുത്ത് ഭീമൻ,
അശ്വിനി ദേവന്മാരുടെ അടുത്ത് നകുല സഹദേവന്മാര് പത്മോത്പലമാല ചാർത്തിയിട്ട് ദ്രൗപദി, ശ്രീദേവി തന്നെയാ ദ്രൗപദി. അപ്പോ ഗന്ധർവ രാജാവാണ് ധൃതരാഷ്ട്രര്. വസുക്കളോട് കൂടിയിട്ട് ഭീഷ്മരും ദ്രോണാചാര്യരും ഒക്കെ, അങ്ങനെ എല്ലാവരും അവിടെ സ്വർഗലോകവാസികളായിട്ട് സുഖമായിട്ട് കഴിയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ 18ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കാനുള്ളത്. വളരെ ശ്രേഷ്ഠമായ ശ്ലോകമാണ്. ധന്യമായ ഉജ്ജ്വലമായ ശ്ലോകം വായിച്ചോളൂ. ആരാണ്? ഹരേ കൃഷ്ണ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിച്ചൈവ സ്വഭാഗേ ച പണ്ഡിതാഃ സമദർശിനഃ. ഹരേ കൃഷ്ണ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. വിനയാന്വിതരായ പണ്ഡിതന്മാര്, അതായത് ജ്ഞാനികള്, ഭക്തര്, അവരെങ്ങനെയാ കാണുക? അറിവും വിനയമുള്ള ഒരു ബ്രാഹ്മണനാവട്ടെ, പശുവാവട്ടെ, ആനയാവട്ടെ, നായയാവട്ടെ, അല്ല ഇനി നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനായിക്കോട്ടെ, എല്ലാവരെയും സമഭാവനയോടെയാണ് കാണുക. ഒരു ഉച്ചനീചത്വങ്ങള്, ഒരു വേർതിരിവ് ഒന്നും ഉണ്ടാവില്ല. എല്ലാവരെയും ഒരേപോലെയാണ് അറിവുള്ളവര് ദർശിക്കുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് വിനയാന്വിതരായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. അവർക്കറിയാം എല്ലാവരുടെ ഉള്ളിലും അല്ലേ അന്തര്യാമിയായിട്ട് പരമാത്മാവുണ്ട്. ആ ഭഗവത് അംശമാണ് അല്ലേ. അതുകൊണ്ട് തന്നെ നരനെ നാരായണനായിട്ട് കാണുക അല്ലേ, എല്ലാ ജനങ്ങളെയും ജനാർദ്ദനായിട്ട് കാണുക, ഇങ്ങനെയല്ലേ പറയാ. പരമാത്മാവ് സർവ്വശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളൂ എന്ന് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാം അല്ലേ. എല്ലാ ശരീരങ്ങളിലും ഭഗവത് ചേതനയാണ് അല്ലേ, ഭഗവാന്റെ ചൈതന്യം. ഇപ്പൊ ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവവുമാണ്. ഇഹൈവതൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ഇപ്പോൾ ആരുടെയൊക്കെ മനസ്സ് ഈ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അവര് ഈ ജനിമൃതികള് ആകുന്ന ചക്രത്തിൽ ഒന്നും പിന്നെ പെടില്ല. അവർക്ക് അതിൽ നിന്നൊക്കെ മോചനാണ്. അവര് ബ്രഹ്മത്തിനെ പോലെ ദോഷമേ ഒട്ടുമേ ഇല്ലാത്തവരാണ്, അതുകൊണ്ട് അവര് ബ്രഹ്മപദസ്ഥരാണ് എന്നാണ്. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാവും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. രാഗദ്വേഷങ്ങളില്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. അങ്ങനെ രാഗം ദ്വേഷമില്ലാതെ ആരോടും പകയില്ലാതെ എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഒരു ജ്ഞാനി, ഒരു ഭക്തൻ പരവ്യോമം ഭഗവത് ധാമം പോകാൻ അർഹനാണ്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഇപ്പൊ സന്തോഷം വരുമ്പോ വല്ലാണ്ട് അങ്ങ് ആഹ്ലാദിക്കുക, അതല്ല വിഷമുള്ള കാര്യങ്ങൾ വരുമ്പോ വല്ലാണ്ട് തളർന്ന് ദുഃഖിക്കുക, അങ്ങനെ ചെയ്യാതെ എപ്പോഴും സമഭാവന വരും അല്ലേ. ഈ കാലത്തിന്റെ ഗതി അനുസരിച്ച് വിന്റർ സമ്മർ ഒക്കെ വന്നു പോകുന്ന പോലെ സുഖം ദുഃഖം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കും അല്ലെ. അതിനെയൊക്കെ ആയാതം അപേക്ഷണീയം ഗതം ഗതം സർവം ഉപേക്ഷണീയം എന്നാണ് അല്ലെ. എന്താണോ വരുന്നത് അതിനെ നമ്മൾ സ്വീകരിക്കുക, എന്താണോ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് അത് അംഗീകരിക്കുക അല്ലെ. സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി
ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനാണ് ഭൗതികാതീതൻ. അയാൾ ജീവിക്കുന്നത് പിന്നെ എവിടെയാ? ആത്മീയതയിലാ ജീവിക്കണത്, അല്ലേ? ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം ഉണ്ടാവില്ലെന്നതാണ് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണം. നമ്മള് ഭഗവത് അംശമാണ്, അല്ലേ? ഈ ശരീരമല്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടതെങ്കിലും എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖം ഉണ്ടാവില്ല, അല്ലേ? എന്തെങ്കിലും ലഭിച്ചാൽ സന്തോഷമില്ല. പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കും. ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം ഈ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറയും. ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത്യാത്മനിയൽ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ കാണാല്ലേ? പിന്നെ ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. അതിന്റെ മാസ്മര ശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാറില്ല. ഈ ഭൗതികതയില്, അല്ലെ, വിഷയസുഖങ്ങളില് മുഴുകുന്നവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ചയാൾ മഹാത്മാവാകയാൽ ഏതു വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. ഒരിക്കല് ഭഗവാനെ അറിഞ്ഞിട്ട്, ഭഗവാനെ ഫീൽ ചെയ്തിട്ട് അനുഭവിക്കുന്ന ആ പരമാനന്ദം ഉണ്ടല്ലോ, ആ ആനന്ദം അനുഭവിച്ചവർക്ക് പിന്നെ ഈ വിഷയസുഖങ്ങളിൽ ഒന്നും ഒട്ടുമേ താല്പര്യം ഉണ്ടാവില്ല. 22. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ ന തേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഈ ഭൗതിക സുഖങ്ങൾക്കൊക്കെ ആദിയുണ്ട്, അന്തമുണ്ട്, അല്ലെ? ഈ ഭൗതികതയിലുള്ള എല്ലാം നശിക്കുന്നതാ. അതിനൊന്നിനും നമ്മൾക്ക് സന്തോഷം തരാനുള്ള കഴിവില്ല, അല്ലെ? ശാശ്വതൻ ആരാണ്? ഭഗവാനാണ് ശാശ്വതമായിട്ടുള്ളത്. ആ ഭഗവാന് മാത്രമേ, ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള സുഖം, ആനന്ദം കിട്ടുള്ളൂ. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അവ ക്ഷണികമാണ്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കും. യഥാർത്ഥ യോഗികളോ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികള് വിഷയസുഖങ്ങളിൽ ഒട്ടും ആകൃഷ്ടരാവില്ല. ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങള് ഇരയാവും, അല്ലെ? എത്രത്തോളം നമ്മൾ ഭൗതികതയോട് അറ്റാച്ച്ഡ് ആവണോ അത്രയും നമ്മൾക്ക് ക്ലേശങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. 23. ശക്നോതി ഹൈവയസോടും പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. നമ്മളുടെ ഈ നരശരീരം നമുക്കൊരു ചാൻസ് ആണ്, അല്ലേ? ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് ചേരാനും നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. അത് നമ്മള് വെറുതെ വ്യർത്ഥമാക്കി കളയരുത്. അപ്പൊ ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ത്വരയൊക്കെ ചെറുക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആളാണ് ഉന്നത നിലയില് വർത്തിക്കുന്ന ആള്. അയാൾ ഈ ലോകത്തിലും സന്തുഷ്ടനായിട്ട് തന്നെ ജീവിക്കാൻ പ്രാപ്തനായിരിക്കും. 24. യോന്ത സുഖോന്തരാമസ്തദാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം ഭൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. മുക്തനായ ഒരാള് ബാഹ്യവും ഭൗതികവുമായ സുഖമൊന്നും ആഗ്രഹിക്കില്ല. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയണത്. എന്താണ് ബ്രഹ്മഭൂതാവസ്ഥ? ഈ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭൗതികതയോട് താല്പര്യം ഒട്ടും ഉണ്ടാവില്ല.
അങ്ങനെ ബാഹ്യമായിട്ടുള്ള അതല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖം ഒന്നും അങ്ങനെയുള്ള ആള് ആഗ്രഹിക്കില്ല. ഭഗവാനെ മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ. അങ്ങനെ വരുന്ന ആ അവസ്ഥയുണ്ടല്ലോ, ആ ലെവലിലേക്ക് ഉയരുമ്പോഴാണ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തി എന്ന് പറയാൻ കഴിയാം. ബ്രഹ്മഭൂതാവസ്ഥ ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കും എന്നുറപ്പാണ്. ആ ലെവലിൽ എത്തിയ ആൾക്കാണ് ഭഗവത് ധാമപ്രാപ്തി ലഭിക്കുക. അപ്പൊ നമ്മളൊക്കെ എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം? ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് വരണം, അല്ലേ? 25ാമത്തെ ശ്ലോകം ആരാ വായിക്കുക? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ലഭന്തെ ബ്രഹ്മനിർവാണമൃക്ഷയഃ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈത യഥാത്മാനഃ സർവഭൂതഹിതേരതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് ബ്രഹ്മനിർവാണം പോകുന്ന കൂട്ടര്? ഈ എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്ന് അതീതരായവര്, അല്ലെ? തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് പറഞ്ഞാല് ആത്മാവിനെ ശരിയായിട്ട് അറിയാം, ആത്മ സാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുക, എല്ലാ ജീവജാലങ്ങളുടെയും സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെ? എല്ലാ ജീവജാലങ്ങളുടെയും എന്ന് വെച്ചാൽ സർവഭൂതദയ എന്നാ പറയാ. അങ്ങനെ അവരുടെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളില് തിരക്കിട്ട് പ്രവർത്തിക്കുക. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്നും മോചനം നേടും. അങ്ങനെയുള്ളവരെയാണ് ബ്രഹ്മനിർവാണം പോകാൻ പ്രാപ്തിയുള്ളവര് എന്ന് പറയാം. ആരൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകാൻ? ദ്വന്ദ്വാതീതരാവുക, അല്ലെ? ഗുണാതീതരാവുക, സർവഭൂതദയ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോ പാപമോചിതരാവും, ബ്രഹ്മനിർവാണം പോകും. എത്ര ഈസിയാ, അല്ലേ? അപ്പോ തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അല്ലാത്തവര് സ്വാർത്ഥ താല്പര്യരായിരിക്കും, അല്ലെ? സ്വാർത്ഥ താല്പര്യം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെ? എൻ്റെ കാര്യം നോക്കണം, അല്ലെ? ഞാൻ എൻ്റെ എന്നുള്ള അഹന്ത മമത മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുക. അങ്ങനെയുള്ളവര് നമ്മളെ പോലൊക്കെ ഉള്ളവര് തന്നെ. അങ്ങനെയുള്ളവര് എന്താ ചെയ്യണ്ടേ? ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, നമ്മളുടെ ആ സ്വാർത്ഥ താല്പര്യം, എൻ്റെ, ഞാൻ, അത് നമ്മൾ മാത്രം നന്നായാൽ മതി, മറ്റാരും വേണ്ട എന്നുള്ള രീതിയിലുള്ള ആ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചെറുതായിട്ട് ഷിഫ്റ്റ് ചെയ്യണം. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവാൻ എന്നെ കൊണ്ട് എന്താകുമോ അത് ചെയ്യാൻ നമുക്ക് സന്നദ്ധത ഉണ്ടാവണം. കൃഷ്ണനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാനാണ്, അല്ലെ? നമ്മൾ ഒരു ജീവിയെ വേദനിപ്പിക്കുമ്പോൾ അത് ഭഗവാനെ വേദനിപ്പിക്കുന്നതിന് തുല്യാണ്, അല്ലെ? എല്ലാ ജീവജാലങ്ങളെയും സന്തോഷിപ്പിക്കുമ്പോഴോ ഭഗവാനും സന്തുഷ്ടനാവും. അങ്ങനെ വേണം നമ്മൾ കണക്കാക്കാൻ. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഭഗവാൻ ആരാണ്? പരമാസ്വാദകനാ, എൻജോയറാ, അല്ലേ? പരമാധികാരിയാണ്, എല്ലാത്തിൻ്റെയും അധികാരി ഭഗവാനാണ്. പരമസുഹൃത്താണ്, എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ആരാണ്? സകല ജീവികൾക്കും സുഹൃത്തായിട്ട് ഭഗവാനാണ്, ഭഗവാൻ കൃഷ്ണനാണ് എന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെ? ജന്മ, മൃത്യു, ജര, വ്യാധി അതൊക്കെ എന്തായാലും അപരിഹാര്യമായതാ, അത് വരിക തന്നെ ചെയ്യും. കൂടാതെ താപത്രയങ്ങളുണ്ട്, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നിങ്ങനെ. അതൊക്കെയും എന്തുകൊണ്ടാ നമുക്ക് വരുന്നത്? നമ്മൾ ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അതൊക്കെ നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാ. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണ്. നമ്മളുടെ നിത്യബന്ധുവായിട്ടുള്ള ഭഗവാൻ, അല്ലെ? നമ്മള് കോടിക്കണക്കിന് ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് ഇപ്പോഴ് ഒരു മനുഷ്യ ശരീരത്തിൽ ആത്മാവ് വന്നിട്ടുള്ളത്.
അപ്പോ പണ്ട് മുതലേ നമ്മുടെ സുഹൃത്ത് ആരായിരുന്നു? ഭഗവാനായിരുന്നു. ഇപ്പൊ നമ്മുടെ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള് ഇവരൊക്കെ ഈ ജന്മത്തിലെ മാത്രം ബന്ധുക്കളാ, അല്ലേ? അപ്പോ ആ ഭഗവാൻ, നിത്യബന്ധുവായ ഭഗവാനെ നമ്മൾ മറന്നു പോവാണ്. അതാണ് നമ്മുടെ എല്ലാ ക്ലേശങ്ങൾക്കും കാരണമാവുന്നത്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ആ ബന്ധം ഒന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം, അല്ലേ? കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഇരിക്കലും മുക്ത ആത്മാവാണ്. അപ്പൊ ആ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണെന്ന് ക്ലിയർ ആവണം നമുക്ക്. അങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മൾ മുക്തര് തന്നെയാണ് എന്നാണ്. 26-ാമത്തെ ശ്ലോകം വായിക്കൂ. ഹരേ കൃഷ്ണ. കാമക്രോധ വിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ആർക്കാണ് പരമപദപ്രാപ്തി കിട്ടുക? കാമക്രോധങ്ങളെ ഒക്കെ നിയന്ത്രിക്കണം, അല്ലേ? അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കണം. അതിനാ നമ്മുടെ ആത്മീയ ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദിനചര്യകൾ എങ്ങനെ ചിട്ടപ്പെടുത്തണം എന്നൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, അല്ലെ? മംഗളാരതി ഒക്കെ കാണുക, ഭഗവാനെ സ്മരിക്കുക, നാമജപം ചെയ്യുക, അല്ലെ? ഭഗവാന്റെ മുമ്പില് ഡാൻസിങ്, അല്ലെ? കീർത്തനം ചൊല്ലുക. അത് കഴിഞ്ഞിട്ടോ ജ്ഞാനം സമ്പാദിക്കുക, അല്ലെ? 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്, അറിയാലോ അതൊക്കെ. അത് ആചരിക്കുക. പിന്നെ ABCD ഫോർമുല നമുക്കറിയാം, അതൊക്കെ ഫോളോ ചെയ്യുക. അങ്ങനെ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കണം. നൈരന്തര്യം വേണം ഭക്തിയിൽ ഉയരാൻ. ഒരു ദിവസം 2 ദിവസം ചെയ്തു, പിന്നെ ചെയ്തില്ല, അങ്ങനെ പറ്റില്ല. അനവരതം പ്രയത്നിക്കണം. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാവും. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ പദം കിട്ടുക. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചു കൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ച ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ. വൈഷ്ണവരാ, അല്ലെ? ബ്രാഹ്മണരെക്കാളൊക്കെ ഉയർന്ന പോസ്റ്റിലാ വൈഷ്ണവര് നിൽക്കുന്നത്. ഇപ്പൊ മുക്തിക്ക് വേണ്ടി അവര് ഭഗവാനായിക്കൊണ്ട് നിരന്തരം, അല്ലെ, ഭഗവാനെ കിട്ടണ വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നിഷ്ഠയോടെ, അല്ലെ, തപശ്ചര്യയോടെ. അങ്ങനെ യത്നിച്ചു കൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ച് ആരാണ്? കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ. കൃഷ്ണാവബോധം, അല്ലെ, ഭഗവാനാണ്. ഭഗവാന്റെ ആ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്നറിയുന്നവര്. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. ഈ സാധാരണക്കാരായ നമുക്കൊക്കെ എന്താണ് ആഗ്രഹം? ഓരോ കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ഫലം ആഗ്രഹിച്ചിട്ടാ ചെയ്യണേ. എനിക്ക് അത് കിട്ടണം. ഇപ്പൊ വഴിപാടുകൾ കഴിക്കണു ക്ഷേത്രത്തില്, അല്ലേ? ഇന്ന പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ പുഷ്പാഞ്ജലി ചെയ്തു. അങ്ങനെ ഫലം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹത്താലെയാണ് ഈ ബദ്ധനായ ജീവാത്മാക്കളൊക്കെ ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതവരുടെ നേച്ചറാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാരായവർക്ക് പോലും ഇത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസം തന്നെ ആയിരിക്കും. എന്നാലോ കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനോ പൂർണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി ലഭിക്കും, അല്ലെ? മഹർഷിമാർക്ക് പോലും ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ആഗ്രഹ നിയന്ത്രണം ഒക്കെ വിഷമാണ് ചെയ്യാൻ. പക്ഷേ കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഭക്തനിത് പെട്ടെന്ന് സാധിക്കാൻ പറ്റും. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. നമ്മള് വളരെ ദൂരെയാണ്, അല്ലേ? ഭഗവത് ധാമം, കൃഷ്ണലോകം.
പക്ഷെ നമ്മള് ഇവിടെ ഇരുന്നു കൊണ്ട് അല്ലേ ആ സങ്കല്പിച്ച് അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്ത് തപശ്ചര്യയോടെ ജീവിച്ച് അല്ലേ സദാ ഭഗവത് സേവന നിരതരായിട്ട് നമുക്കും ആ ധാമത്തിലേക്ക് ഉയരാൻ കഴിയും എന്നാണ്. 27 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യ ചക്ഷുഷൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധി മോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോ യസ് സദാ മുക്ത ഏവ സഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാഹ്യവിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ എന്തൊക്കെ ചെയ്യണം ഒരു ഭഗവാനെ ലഭിക്കാന്? ബാഹ്യവിഷയങ്ങൾ നിരോധിക്കുക അല്ലെ, നല്ല നല്ല കാഴ്ചകൾ കാണണം, നല്ല നല്ലത് രുചികൾ അറിയണം അല്ലെ, അങ്ങനെയുള്ള ആ ആഗ്രഹങ്ങളെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. എന്നിട്ടോ അഷ്ടാംഗ യോഗ പഠിച്ചിട്ടുണ്ട് നമ്മൾ അല്ലെ, ധ്യാനം. പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക, പ്രാണായാമം ശീലിക്കുക എന്നൊക്കെ പറയുമല്ലേ. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കാനുള്ള ഒരു ഉപായമാണ് ഈ പ്രാണായാമം, ധ്യാനം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗികൾക്ക് പറഞ്ഞിട്ടുള്ളതാ അതൊക്കെ. നമ്മൾ യോഗിയുടെ തലത്തിലൊന്നും എത്തിയിട്ടില്ല, നമ്മൾ സാധാരണക്കാരെ അല്ലേ. അപ്പോ രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ഒക്കെ അവർക്ക് മോചനം കിട്ടുന്നു. അങ്ങനെയുള്ള യോഗികൾക്ക് സദാ ഈ അവസ്ഥയിൽ പുലരുന്ന അയാളും മുക്തൻ തന്നെയാണ്. പക്ഷെ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് ടഫാണ് അല്ലെ. നമ്മൾ സാധാരണ ഗൃഹസ്ഥരാ. അത് ആ വഴി, ആ മാർഗം അത് യോഗികളായവർക്ക് പറഞ്ഞിട്ടുള്ള മാർഗാണ് അല്ലെ. നമ്മൾക്ക് ഭക്തി യോഗം അതാണ് ഈസി പ്രോസസ്സായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. യോഗചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി അത് കൃഷ്ണാവബോധത്തിന്റെ വഴിയാണ്. ഭക്തിയോഗം അതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവകമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അപ്പോ ഈ ഭഗവാനിലെ ആസക്തി വന്നു കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള ആസക്തി കുറയും, നമുക്കറിയാം അല്ലേ. അപ്പോ അങ്ങനെ ഉള്ളവർക്ക് അപകട സാധ്യതയില്ല, അവർക്ക് വിജയം സുനിശ്ചിതമായിരിക്കും എന്നാണ്. ഏറ്റവും ധന്യമായിട്ടുള്ള അവസാന ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമുച്യതി. ഹരേ കൃഷ്ണ. ഏറ്റവും ധന്യമായിട്ടുള്ള ശ്ലോകം, എല്ലാവരും പഠിക്കേണ്ട ശ്ലോകമാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ആരാണ് പ്രശാന്ത അവസ്ഥയില് പോകാൻ അർഹതയുള്ളവര്? എല്ലാ യജ്ഞത്തിന്റെയും തപസ്സിന്റെയും ഒക്കെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലേ, കൃഷ്ണൻ. ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനാരാണ്? പ്രഭു ശ്രീകൃഷ്ണനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ആരാണ്? ഭഗവാൻ തന്നെ. അങ്ങനെ അറിഞ്ഞ, അത് പരിപൂർണമായിട്ട് മനസ്സിലാക്കിയ ഒരു തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഈ ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞ് ശാന്തി നേടും. ഇപ്പോ ഗ്ലോബൽ പീസ് ഫോർമുലയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ ഈ ധന്യമായിട്ടുള്ള ഈ ശ്ലോകത്തിലൂടെ. ഇത്രേ നമ്മൾ ചെയ്യേണ്ടു, ശാന്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ആ ഭഗവാന്റെ ആ പരമാധികാരം, ഭഗവാന്റെ ആ സ്റ്റാറ്റസ് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കുക.
എങ്ങനെ മനസ്സിലാക്കണം? നമ്മൾ എല്ലാ യജ്ഞങ്ങള് എന്ന് വെച്ചാൽ എല്ലാ കർമ്മവും ഭഗവാനായിക്കൊണ്ട് ചെയ്യുമ്പോൾ അത് യജ്ഞമായി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവ്, അതൊക്കെ സ്വീകരിക്കുന്നത് ആരാ? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകത്തിന്റെയും ഒക്കെ അധിപൻ ആരാ? ഭഗവാനാണ്. സർവജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ആരാണ്? ഭഗവാൻ മാത്രാണ്. അങ്ങനെ മനസ്സിലാക്കിയ ആ ഒരു ഭക്തനുണ്ടല്ലോ, ആ ഭക്തന് പിന്നെ ക്ലേശങ്ങളില്ല, ശാന്തി മാത്രാണ് ഉണ്ടാവുക എന്നാണ്. കൃഷ്ണ ഭഗവാനാണ് സർവലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. ഇപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താ? എല്ലാത്തിൻ്റെയും അധിപതി ഭഗവാനാണ്. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരും. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ടേ പൂർണ്ണ ശാന്തി ലഭിക്കൂ. പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെപ്പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്, നമ്മൾ ആശ്രിതരാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ ഹിതത്തിനായി പ്രവർത്തിക്കുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഒരാൾ മുക്തനാകുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്ര കണ്ട് കൃഷ്ണാവബോധം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കൃഷ്ണാവബോധത്തില് അല്ലെങ്കിൽ ഭക്തിയില്, കൃഷ്ണഭക്തിയിൽ നമ്മൾ എത്രത്തോളം പുരോഗമിക്കുന്നുണ്ടോ അത്രയും നമ്മൾ ഈ ഭൗതികതയോട് ഡിറ്റാച്ച്ഡ് ആവും. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഇപ്പോ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പ്രശാന്ത അവസ്ഥയിൽ ഇരിക്കാൻ പറ്റും. ഇത് തന്നെയാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്നാണ്. ഹരേ കൃഷ്ണ. കുറച്ചു സമയമുണ്ട്. ഒരു രന്തി ദേവരാജാവിന്റെ കഥ പറയട്ടെ. കലികാലത്ത് മറ്റുള്ളവരുടെയൊക്കെ കഷ്ടകാലം കാശാക്കിയിട്ട് സ്വാർത്ഥത കാണിക്കുന്നവരാ മുഴുവനും പേരിപ്പുള്ളത് അല്ലെ. അപ്പൊ ഭാഗവതത്തിലാണ് ഈ രന്തിദേവ രാജാവിന്റെ കഥയുള്ളത്. രന്തിദേവ രാജാവ് പേരിന് മാത്രമാണ് കേട്ടോ ഒരു രാജാവ് എന്നുള്ളത്. എല്ലാം ദാനധർമ്മം ചെയ്തു. ദാരിദ്ര്യം മാത്രമാണ് ഇപ്പൊ ഉള്ളൂ. രാജാവാണത്രേ. അപ്പൊ കുടുംബസമേതം ഒരു തപസ്യ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. 41 ദിവസം വെള്ളം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിക്കുക. സത്യം പറഞ്ഞാൽ ഒന്നുമില്ല വീട്ടില്. അതുകൊണ്ട് മാത്രല്ല ഭഗവാനെ പ്രീതിപ്പെടുത്താം എന്ന് അങ്ങനെ 41 ദിവസം വെള്ളം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിച്ചു. അത് കഴിഞ്ഞിട്ട് പാരണ വീട്ടി കുറച്ച് പാരണ എന്ന് പറഞ്ഞാല് വ്രത അന്ത്യ ഭോജനം എന്നാ. അങ്ങനെ കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നു. അത് കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴോ അതാ ഒരു ബ്രാഹ്മണൻ വരുന്നു. അപ്പൊ ബ്രാഹ്മണൻ വിശന്നിട്ടാ വരണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ പറഞ്ഞപ്പോ പകുതി ഭക്ഷണം ബ്രാഹ്മണന് കൊടുത്തു. ബാക്കി കഴിക്കാം എന്ന് കരുതിയപ്പോഴോ ഒരു ശൂദ്രൻ വന്നു. അപ്പൊ കരുതി ബ്രാഹ്മണന് എല്ലാവരും ദാനം ചെയ്യും, ശൂദ്രന് ആരും കൊടുക്കാറില്ല, അതുകൊണ്ട് ഇയാൾക്ക് കൊടുക്കണം. ഉള്ളതിൽ പകുതി നൽകി. അങ്ങനെ ബാക്കി കഴിക്കാനായി ഇരുന്നപ്പോഴോ 4 തെരുവ് നായ്ക്കള് വന്നു. അപ്പൊ മുഴുവൻ ആഹാരവും അവർക്ക് വേണ്ടി കൊടുത്തു. ഏത് ജീവിയെയും സമഭാവനയോടെ കാണണം എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ എന്നാ കുറച്ച് ദാഹജലം ഇരിക്കണ്ട്, എന്നാ പിന്നെ അത് കുടിക്കാം എന്ന് പറഞ്ഞു നോക്കുമ്പോഴോ ഒരു ചണ്ടാളൻ വന്നു. ശരീരം മുഴുവനും വ്രണങ്ങള് അല്ലെ, അവശതയാണ്, ഒന്നും കഴിച്ചിട്ടില്ല, ദാഹമുണ്ട്. അപ്പൊ ദാഹജലം അയാൾക്ക് നൽകി. അങ്ങനെ ഒന്നുമില്ല പിന്നെ ഇവർക്ക് കഴിക്കാൻ. എത്രയോ ദിവസങ്ങളായി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോ ഭഗവാന്റെ പരീക്ഷണാണ് അല്ലേ ഇതൊക്കെ. വിഷ്ണു ഭഗവാൻ പരീക്ഷിച്ച ഭക്തൻ ആ പരീക്ഷയിലൊക്കെ വിജയിച്ചു. അപ്പൊ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. കൂടെ സമസ്ത ദേവതകളും ഉണ്ട്. അവരാണ് ബ്രാഹ്മണനായിട്ടും ചണ്ടാളനായിട്ടും നായയായിട്ടും ഒക്കെ വന്നത് ഈ ദേവന്മാര് തന്നെയാ. മുമ്പില് പുഷ്പക വിമാനം കൊണ്ടുവന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് പോന്നോളൂ, പുറപ്പെടാൻ ആവശ്യപ്പെട്ടു. അപ്പോള് രന്തിദേവൻ പറയാണ്, യഥാർത്ഥത്തിൽ ദുഃഖം അനുഭവിക്കുന്ന അനേകം പേര് നമുക്ക് ചുറ്റുമുണ്ട്, അവരെയും വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകൂ എന്ന്. അപ്പൊ ധർമ്മത്തെ ആചരിക്കണം അല്ലേ. അങ്ങനെ ചെയ്താലാണ് ധർമ്മം നമ്മെ സഹായിക്കുക.
അദ്ദേഹത്തിന് കിട്ടിയ ആ സൗഭാഗ്യങ്ങള് മറ്റുള്ളവർക്കും വേണം എന്ന് അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു അല്ലേ? അതുപോലെ എല്ലാവർക്കും സ്വർഗപ്രാപ്തി ഉണ്ടായി. അതാണ് കഥ. അപ്പോ വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേജ പണ്ഡിത സമദർശന എന്നുള്ള ആ ശ്രേഷ്ഠമായ ശ്ലോകം, ഉജ്ജ്വലമായ ശ്ലോകം ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ? എല്ലാവരെയും വിദ്യയുള്ള അറിവുള്ള ബ്രാഹ്മണനായിക്കോട്ടെ അറിവില്ലാത്ത ചണ്ടാളനായിക്കോട്ടെ എല്ലാവരെയും സമഭാവനയോടെ കാണുക അല്ലെ? പിന്നെ ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ആ ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഭഗവാനായിക്കൊണ്ട് ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നവർക്ക് മാത്രമാണ് ശാന്തി കൈവരുള്ളൂ. അങ്ങനെയുള്ള ആ പീസ് ഫോർമുല ആയിട്ടുള്ള ആ ശ്ലോകം, ധന്യമായ ശ്ലോകം നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. കുറച്ചും കൂടെ സമയം ഉണ്ടായിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? അതായത് അതിനെ കുറിച്ചിട്ടല്ല, എനിക്ക് മറ്റേ ഇത്രയും നാള് ഒരു ചിട്ടയില്ലാത്ത ഒരു ജീവിതമായിരുന്നു. അതായത് ഭക്ഷണം കഴിക്കുക, അതായത് ഉറങ്ങുക, അതൊക്കെ സമയമില്ല. ഇതിലങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റന്നാൾ എന്റെ ജന്മദിനാണ്. അതായത് 36ാമത്തെ വയസ്സാണ്. എത്രാമത്തെ? അപ്പൊ അന്ന് മുതലൊരു പുതിയൊരു 36 തുടക്കം കുറിക്കണം. അപ്പോ 36 ഒരു തുടക്കം കുറിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ വെച്ചാലേ, അതായത് നമ്മളെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം രാവിലെ ഒരു 4 മണിക്ക് എണീച്ച് ചൊല്ലാന്ന് വെച്ചിട്ടാ. അപ്പൊ കുളിക്കണം എന്ന് നിർബന്ധമുണ്ടോ? അതായത് നിർബന്ധമില്ല. നമ്മളുടെ 3:30 തുടങ്ങണ ഒരു നാമജപത്തിന്റെ ഗ്രൂപ്പ് ഉണ്ട്, ലിങ്ക്. അതിൽ കയറാൻ പറ്റുമോ പ്രഭുവിന്? 3:30 എന്ന് പറഞ്ഞാൽ അവിടുത്തെ 3:30 എന്ന് പറഞ്ഞാൽ ഇവിടെ 12 മണിയാ. ഉറങ്ങണ്ടേ അല്ലേ? ജോലിക്ക് പോണ്ടേ? ആ സമയത്തൊക്കെ ഡ്യൂട്ടിയിലാവും. ഞാൻ ആ സമയത്ത് ഡ്യൂട്ടിയിലാവും. ഞാന് കിടക്കുന്നത് ഒരു 1:30-2 മണി ആ സമയത്താ കിടക്കുക രാത്രിയില്. അപ്പൊ അത് വേണ്ട. ആദ്യം തുടക്കത്തില് പ്രഭുപാദിന്റെ ജപ ഇതുണ്ട്, യൂട്യൂബ് ഇതുണ്ടെന്നേ, ജപയുടെ എന്താ പറയാ വീഡിയോ, അത് വെച്ചിട്ട് അതിന്റെ ഒപ്പത്തിന് ചൊല്ലിയാ മതി. 16 മാല വേണമെങ്കിലോ 4 മാല വേണമെങ്കിലോ ഒക്കെ അതില് ഉണ്ട്. നമ്മളുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഒപ്പം ജപിച്ചാൽ മതി ആദ്യകാലങ്ങളിൽ. പിന്നെ നമുക്ക് സന്നദ്ധാനെ ജപിക്കാനും പറ്റും. 4 മാലെങ്കിലും ലെവൽ 2 ആയവരെ, ലെവൽ 2-ലുള്ളവരെ 4 മാലെങ്കിലും മിനിമം ജപിക്കണം എന്നാ. 2 ജപിക്കുന്നുണ്ട്. 4 ജപിച്ച് കുറച്ച് ഓരോന്നായിട്ട് കൂട്ടി കൊണ്ടുവരൂ. ഞാനിപ്പോ 4 മണിക്കാണ് കുളിച്ചത്. അതായത് വൈകുന്നേരത്ത്. രാവിലെ കുളി കഴിഞ്ഞ് എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ശേഷം എണീറ്റത്. അതിലിപ്പോ 4 മണിക്ക് കുളിച്ചു. എന്നിട്ടൊരു 51 തവണ ചൊല്ലി. അതായത് മാലയല്ല, 51 തവണ. 51 മാലയല്ല, 51 തവണ. തുടക്കത്തില് അങ്ങനെയൊക്കെ. അത് രുദ്രാക്ഷാണ് പ്രഭു, അത് രുദ്രാക്ഷാണ്. അതെ, അത് 32 മണിയാണുള്ളത്. രുദ്രാക്ഷത്തിന്റെ 32 എണ്ണ ഉള്ളത്. അപ്പൊ ഇതും ഒരു 19 എക്സ്ട്രാ ചൊല്ലി. അപ്പൊ 51 കണക്കാക്കി. ഫസ്റ്റ് ഡേ അത് അങ്ങനെ പോട്ടെ. സെക്കൻഡ് ഡേ 108, തേർഡ് ഡേ 108. അങ്ങനെ കൂട്ടി വരാം. നമസ്തേ മാതാജി, സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കഥയോടെ പറയാൻ പറ്റുമോ? പിന്നെന്താ, കഥയുടെ എക്സ്പേർട്ടാ. എനിക്ക് കഥ പറയാനാ ഇഷ്ടം. ഏറ്റവും ക്ലാസ് എടുക്കണേക്കാട്ടും കൂടുതൽ കഥ പറയാനാ ഇഷ്ടം. ഹരേ കൃഷ്ണ. ശാകുന്തളം പറഞ്ഞു തരും. ശാകുന്തളം അറിയാം. ശാകുന്തളം അങ്ങനത്തെ ഒന്നും അറിയില്ല.
നമ്മുടെ മഹാഭാരതം, ഭാഗവതം, ശ്രീമദ് ഭാഗവതം നമുക്ക് ഫുള്ളും പറയാം കേട്ടോ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഭക്തന്മാരുടെയും ഭഗവാന്റെയും കഥകളാ ശ്രീമദ് ഭാഗവതത്തിലെ. അതാണ് നമ്മൾ അറിയേണ്ടത്. മഹാഭാരതവും നല്ലത് തന്നെയാ. നമുക്ക് കേൾക്കാൻ ഭാഗവത കഥ ഒരു ഋഷഭദേവൻ ഉണ്ടായിരുന്നു. ഭാഗവതത്തിലെ കഥയല്ല. ഋഷഭദേവൻ ദിഗംബര സന്യാസിയായിട്ട് ഇങ്ങനെ നടക്കും. എല്ലാരും കല്ലെടുത്തെറിയും. എന്നാലോ ആ കല്ലേറ് കൊണ്ട ആളുടെ വിചാരം പൂമാലയെന്നാ വിചാരം. സ്തുതി ലഭിച്ച പോലെയാ. അപ്പൊ അത് കണ്ടപ്പോ ശിഷ്യരുണ്ട് അങ്ങോർക്ക്. അപ്പൊ ശിഷ്യർക്ക് ഇത് കണ്ടാ ഒരു സഹിക്കാൻ പറ്റണില്ല. വേദനിപ്പിക്കുന്ന സാഹചര്യത്തിലും പുഞ്ചിരി തൂകാൻ കഴിയണം, അല്ലേ? അങ്ങനെയുള്ളവരാ തിതിക്ഷയുള്ളവര്, സഹനശക്തിയുള്ളവര്. ആധ്യാത്മിക ഉന്നതിക്ക് ഒരു മനുഷ്യായുസ് വേണം, അല്ലേ? ഒരു എന്താ പറയാ, ഒരു മനുഷ്യജന്മം, നരശരീരം വേണം ആധ്യാത്മികമായിട്ട് ഉയരണമെങ്കിൽ. അപ്പൊ ദിവസവും നമ്മൾ ഓരോന്ന് പുതിയത് പഠിക്കണം. അങ്ങനെയാ നമുക്ക് ശ്രേയസിലേക്ക് ഉയരാൻ പറ്റുക. ഉള്ളിലത്തെ ആ ദിവ്യത്വം ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ഉള്ളിൽ ദൈവികതയുണ്ട്. അതൊക്കെ പ്രബലമാക്കിയിട്ട് നമ്മൾ അത് പുറത്തെടുക്കണം. ക്ഷമ ഉണ്ടാവണം. ക്ഷമയോടെ നൈരന്തര്യത്തോടെ നമ്മൾ പ്രയത്നിക്കണം. വൃന്ദാവനത്തില് രാധാരമൺജി ടെമ്പിൾ ഉണ്ട്. അവിടെ ഈ ഗോപാൽ ഭട്ട ഗോസ്വാമി യമുനയിൽ മുങ്ങിയപ്പോള് 12 സാളഗ്രാമം കയ്യിൽ വന്നു. ഞാനിത് പൂജിക്കാൻ യോഗ്യനല്ല, ആയിട്ടില്ല എന്ന് പറഞ്ഞ അദ്ദേഹം അവിടെ തന്നെ ആ സാളഗ്രാമം ഉപേക്ഷിച്ചു. വീണ്ടും മുങ്ങിയപ്പോഴോ വീണ്ടും ഈ 12 സാളഗ്രാമം. മൂന്നാമതും ഇത് വന്നപ്പോഴേ അദ്ദേഹം അത് സ്വീകരിച്ചു. അങ്ങനെ പൂജിക്കാൻ തുടങ്ങി. പക്ഷെ അലങ്കാരങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. പിറ്റേ ദിവസം നോക്കിയപ്പോഴോ 12 സാളഗ്രാമങ്ങളും കൂടെ ഒന്നായി ചേർന്നിട്ട് ഒരു വിഗ്രഹമായി. പല്ലും നഖവും പോലും അതിലുണ്ട്. സ്വരൂപം സ്വീകരിച്ചിട്ട്, അല്ലേ? ഭഗവാന്റെ ആ രൂപം സ്വീകരിച്ചേക്കാണ്. അതാണ് വൃന്ദാവനത്തിൽ ഇന്ന് കാണുന്ന രാധാരമൺജി ആയത്. അപ്പോ ഈ സൗഭാഗ്യം എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ശ്രീവാസ് ഗോസ്വാമി പറഞ്ഞു. അപ്പോ ദുഃഖം വരുമ്പോഴും സ്വീകരിക്കണം. സുഖം വരുമ്പോ മാത്രമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. എനിക്ക് ഇത്രയും സുഖം വരുമ്പോ നമ്മൾ എന്താ വിചാരിക്കേണ്ടേ? ഇത്രയും അനുഗ്രഹം എനിക്ക് കിട്ടിയല്ലോ എന്ന് കരുതും, അല്ലെ? ദുഃഖം വരുമ്പോഴോ നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും സുഖവും ദുഃഖവും ഒക്കെ വരും. അതൊക്കെ നമ്മൾ സ്വീകരിക്കുക, അല്ലേ? അപ്പോ അങ്ങനെ ആ രാധാരമൺജി, വേറൊരു കഥ രാധാരമൺ ലാലെ പറ്റിയിട്ട് എന്താ അറിയോ? ഈ രാധാരമൺ ലാലിനിങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കണ വേളയില് ഒരു ഭക്തൻ വന്നിട്ട് ഈ ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ കയ്യില് കുറെ വസ്ത്രങ്ങള്, അലങ്കാരത്തിനുള്ള ആഭരണങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ഞാൻ ഈ സാളഗ്രാമല്ലേ പൂജിക്കണത്, ഈ സാളഗ്രാമത്തിന് എങ്ങനെ ഞാൻ അലങ്കാരം ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചു ഇദ്ദേഹം കുളിക്കാൻ പോയി. സ്നാനം കഴിച്ചു വന്നപ്പോഴേക്കും ആ സാളഗ്രാമങ്ങളെല്ലാം കൂടെ ഒരു നല്ല ചന്തമുള്ള ഒരു വിഗ്രഹമായിട്ട് മാറി. അതാണ് രാധാരമൺ ഇപ്പോഴുള്ളത്. കണ്ടിട്ടില്ലേ? കൊച്ചു വിഗ്രഹമാണ്. വളരെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ളതാ. ആളുകൾ കല്ലിന് കൊത്തിയെടുത്താൽ ഇങ്ങനെയൊന്നും ശില്പികൾക്ക് ചെയ്യാൻ പറ്റില്ല. അത്ര സ്മൂത്ത് സർഫേസ് ആയിട്ടുള്ള ഒരു മൂർത്തിയാണ് രാധാരമൺജി. അങ്ങനെ കണ്ടപ്പോ അദ്ദേഹത്തിന് സന്തോഷമായി, ഗോസ്വാമിക്ക്. അപ്പൊ പിന്നെ മൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അലങ്കാരങ്ങളും പട്ടുവസ്ത്രവും ഒക്കെയും ധരിപ്പിക്കാലോ. അങ്ങനെ സന്തോഷമായി. ഹരേ കൃഷ്ണ. വേറെ കഥകളൊക്കെ നാളെ പറയാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുന്നുണ്ടോ ആരെങ്കിലും? എല്ലാരും ക്വസ്റ്റ്യൻ ആൻസർ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോ എഴുതിയെടുക്കണം. ഇനി എഴുതിയവര് ഒന്ന് വായിക്കൂ. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഭഗവാൻ എന്താ കർമ്മം? ഭഗവത് കർമ്മ. വേഗം പറയൂ. ഭക്തിപൂർവമായ സേവന കർമ്മമാണ്. അതെ. അടുത്തത്, പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്നൊരാൾക്ക് എങ്ങനെ മുക്തനാവാം? ഭൗതികതയുടെ ആസക്തി വിടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ ആസക്തി വരണം.
അല്ലേ? ഭഗവാനെ മാത്രം ആഗ്രഹിക്കുക. അപ്പോഴാണ് ഈ ഭൗതികതയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുക. അടുത്തത്. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള 3 വ്യത്യാസം. അത് നമ്മളൊരു ചാർട്ട് കാണിച്ചു തന്നില്ലേ? അതിൽ നോക്കി എഴുതണം കേട്ടോ. ഓർമ്മയില്ലേ ചാർട്ട് കണ്ടത്? ഓരോ വൃന്ദാവനത്തിന്റെ ആണോ? അല്ലല്ലോ. ഇപ്പൊ ഇന്ന് ഈ ചാപ്റ്റർ തുടക്കത്തില് കാണിച്ചു തന്നില്ലേ? എനിക്ക് കിട്ടിയില്ല. ഞാൻ ഉണ്ടായിരുന്നില്ല ഇന്നലെ. അങ്ങനെ പറയരുത്. ആ ലെസൺ പിന്നെ ഒറ്റ പ്രാവശ്യം പോലും ഒന്ന് നോക്കില്ല അല്ലേ? ആ റെക്കോർഡഡ് ക്ലാസ് നോക്കാത്ത ആൾക്കാരെ ഒന്നും പറ്റില്ല കേട്ടോ. എങ്ങനെയാ? ഇന്നലെ കണ്ടില്ല. ഞാൻ കണ്ടോളാം. ഇന്ന് എനിക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കണ്ടോളാം. ഇതാ ഇവിടെയല്ലേ? ഇതാ മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം. നിർദ്ദിഷ്ട ചുമതലകളാൽ മുൻകൂർ ശുദ്ധീകരണം ആവശ്യമാണ് മായാവാദികൾക്ക്. പ്രക്രിയ തന്നെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ചെയ്യണ ദിനംതോറും നമ്മുടെ ദിനചര്യ ചിട്ടപ്പെടുത്തി ചെയ്യുമ്പോൾ ശുദ്ധീകരണം നടക്കും. കേവലം ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തം. പ്രവൃത്തി നിർബന്ധമാണ്. ആത്മാവിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കണം. അപൂർണമായ ത്യാഗമാണ്. അങ്ങനെ ഈ മായാവാദികൾ എപ്പോഴും പതനത്തിന് സാധ്യതയുണ്ട്. പക്ഷെ വൈഷ്ണവർക്കോ വിജയം ഉറപ്പായിരിക്കും. അനേകം ജന്മങ്ങൾ എടുക്കും ഈ മായാവാദികൾ പരിപൂർണതയിലെത്താൻ. എന്നാലോ നമ്മളോ വേഗത്തില് ഭഗവാനെ കിട്ടും. അതൊക്കെയാണ് വൈഷ്ണവരും മായാവാദികളും തമ്മിലുള്ള വ്യത്യാസം. അടുത്തത് പറഞ്ഞോളൂ. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? ആരും ആ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ആൻസർ എഴുതി വെക്കില്ല അല്ലേ? എപ്പോഴും മുക്തനായിരിക്കും. സർവജീവികൾക്കും സുഹൃത്തായും ഒന്നിലും ആസക്തിയും അവകാശബോധവും അഹങ്കാരവും ഇല്ലാതെ വിനീതനും സുഖദുഃഖങ്ങൾ സമചിത്തതയുള്ളവനും ക്ഷമാശീലവും മനസ്സ് ബുദ്ധി ഭഗവാനിൽ അർപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുന്നു. വെരി ഗുഡ്. അടുത്തത് എല്ലാവരും നോട്ട് ചെയ്യണേ. പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? താമരയിലയിൽ വെള്ളം എന്ന പോലെ. താമരയിലയിൽ വെള്ളം പറ്റാത്തതുപോലെ അല്ലേ? പത്മപത്രം ഇവാംബസ. അടുത്തത്. ഒരു വ്യക്തിക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോൾ? അതായത് ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയും നിയന്ത്രിച്ച് കാമക്രോധ ഭയങ്ങളെയെല്ലാം വെടിഞ്ഞ് ഭഗവാനിൽ എത്തുന്നൊരു, അങ്ങനെ ഞാൻ എഴുതി വെച്ചേക്കുന്നത്. അത് ശരിയായിട്ടൊരു സെന്റൻസ് നമ്മുടെ ക്ലാസ്സിലുണ്ട്. അത് നമ്മുടെ സ്ലൈഡിലുണ്ട്. സേവനത്തിൽ പ്രവർത്തിക്കുമ്പോൾ. അതൊറ്റ വാക്ക്. ശരിക്കുള്ള ഒരു നല്ല ഇത് നമ്മുടെ സ്ലൈഡിലുണ്ട്. അടുത്തത് വായിച്ചോളൂ. മനുഷ്യൻ അവിടെ ഉണ്ട്. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. 17ാമത്തെ ശ്ലോകം കേട്ടോ. അടുത്തത്. മനുഷ്യന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാ? ഭഗവാനെ മറക്കുമ്പോഴല്ലേ? അതെ. ആ ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുമ്പോഴാണ് നമ്മൾക്ക് ഈ ഭൗതികതയിൽ തന്നെ ചുറ്റിത്തിരിയ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അടുത്തത്. ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് എങ്ങനെ? അതിപ്പോ തന്നെ പറഞ്ഞു കഴിഞ്ഞതല്ലേ. ആരാ ബ്രഹ്മനിർവാണം പോവുക?
ബ്രഹ്മഭൂതാവസ്ഥ. ആ എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും വ്യാപരിക്കുക. എല്ലാ ജീവജാലങ്ങളുടെയും ദയ. അതെ സർവഭൂതദയ. സർവഭൂതദയ. അതെ, സർവഭൂതദയ, ദ്വന്ദ്വാതീതനാവുക. പിന്നെന്താ വേണ്ടേ? സർവഭൂതങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അങ്ങനെയുള്ളവര്. അത് 25-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകത്തിൽ എങ്ങനെ അതാണ് ധന്യമായിട്ടുള്ള ശ്ലോകം. അത് 29-ാമത്തെ എഴുതിയാൽ മതി കേട്ടോ. സർവഭൂതങ്ങളിലും പരമകാരുണികനായ സുഹൃത്തും അറിയുന്നത് പരമമായ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും സർവ്വജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ എന്നറിയാം. അങ്ങനെയുള്ള ആള് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കും. അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു ക്ലാസ് നടക്കുമ്പോഴേ ഒരു സഹായം ചെയ്യാമോ? ഏതിന്റെ ഉത്തരാണെന്ന് പറഞ്ഞു അപ്പൊ തന്നെ എനിക്ക് എഴുതാൻ കഴിയില്ല. അതായത് ഇത് ചോദ്യങ്ങളാവൂലോ. അപ്പൊ ഇത് ഇതിന്റെ ചോദ്യമാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പൊ തന്നെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എഴുതിയെടുക്കാൻ സമയമുള്ളപ്പോ. അതിന് എനിക്ക് അറിഞ്ഞിട്ട് വേണ്ടേ? ക്വസ്റ്റ്യന് എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹരേ കൃഷ്ണ.